ബ്ലൗസിൻ്റെ കളർ വരുന്നത് നല്ല സ്കൈ ബ്ലൂവിലാണ്. നെക്കിൽ പീക്കോക്ക് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്, നല്ല ഗോൾഡൻ കളറിൽ. സ്ലീവ് നമ്മൾ നെറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും നല്ല തിക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ കൊടുത്തേക്കണ വർക്ക് ആളുടെ സാരിമത്തെ സെയിം വർക്കാണ്. ആളുടെ സാരി വരുന്നത് നല്ല വയലറ്റ് ഷെയ്ഡിലാണ്. അതിലുള്ള സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ സ്ലീവിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് വരുന്നത് നമ്മൾ പീക്കോക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് മയിൽപ്പീലിയാണ് നെറ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 മയിൽപ്പീലി വെച്ചിട്ടുണ്ട്. അതിൻ്റെ എൻഡിലായിട്ട് ഈ സ്ലീവിൻ്റെ എൻഡിൽ അതേ ബോക്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കിലും നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നെറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.